മലേഷ്യയിലെ വെതർ നമുക്ക് ഒരിക്കലും പഠിക്കാൻ പറ്റും. ഇവിടെ 5 മിനിറ്റ് മഴയാണെങ്കിൽ 5 മിനിറ്റ് ഭയങ്കര വെയിൽ. കുറച്ച് നേരമായി മഴ തുടങ്ങി. എപ്പോഴാണ് മഴ വരുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. ഞാനിവിടെ ലോണ്ടറി ഷോപ്പിൽ വന്നേക്കാണ്. ഇനി അലക്കി ഉണക്കൊണ്ടിരിക്കുന്നു. അപ്പം ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ ഒരു അലക്കുന്നത്, മേളിൽ ഉണക്കുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് കുറച്ച് പോയിൻസിൻ്റെ ആവശ്യമുണ്ട്. നമുക്ക് പോയിൻസ് ശരിക്കും ഇവിടെ നിന്ന് കിട്ടും. നമുക്കിവിടെ 5 മിനിറ്റ് 10 മിനിറ്റ് എക്സെപ്റ്റ് നമുക്കിവിടെ പോയിൻസ് നമുക്ക് യൂസ് ചെയ്തുകൊണ്ട് പൗഡർ വാങ്ങാം. ഇവിടെ നമുക്ക് ഇവിടെ വാഷ് ചെയ്യാൻ